നമസ്കാരം. ഇന്ന് നമ്മുടെ ടോപ്പിക്ക് ഫേസ് പ്ലേറ്റ് എന്നുള്ളതാണ്. ഫേസ് പ്ലേറ്റ്. ഇന്ന് നമുക്ക് എന്താണ് ഫേസ് പ്ലേറ്റ്, ഫേസ് പ്ലേറ്റിൻ്റെ ഉപയോഗം എന്താണ്, ഏതൊക്കെ ടൈപ്പ് ഫേസ് പ്ലേറ്റുകളാണുള്ളത് തുടങ്ങിയ കാര്യങ്ങൾ ഒന്ന് പരിശോധിക്കാം. ആദ്യം എന്താണ് ഫേസ് പ്ലേറ്റ്? ഫേസ് പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ it is a work holding accessory used in lathe. എന്ന് വെച്ചാൽ ലെയ്ത്തിൽ വർക്കിനെ ഹോൾഡ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ആക്സസറിയാണ് ഫേസ് പ്ലേറ്റ് എന്ന് പറയുന്നത്. ഈ ഫേസ് പ്ലേറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്? ഫേസ് പ്ലേറ്റിൻ്റെ കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതൊരു ലാർജ് ഡയാമീറ്ററുള്ള ഒരു കനം കൂടിയ പ്ലേറ്റാണ്. ലാർജ് ഡയാമീറ്ററിലുള്ള കനം കൂടിയ ഒരു പ്ലേറ്റാണ്. ഈ പ്ലേറ്റിൻ്റെ നടുക്കായിട്ട് ഒരു ത്രെഡഡ് ഹോൾ ഉണ്ടാവും, ഒരുവിധം വലിയ ത്രെഡഡ് ഹോള്. അതുകൂടാതെ ഇതിൽ ധാരാളം സ്ലോട്ടുകൾ ഉണ്ടാവും. നെട്ട് ബോൾട്ടുകളൊക്കെ ഇട്ട് മുറുക്കത്തക്ക രീതിയിലുള്ള സ്ലോട്ടുകളും ഈ ഫേസ് പ്ലേറ്റിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടാവും. ഈ ഫേസ് പ്ലേറ്റ് എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ചില വർക്കുകൾ നമുക്ക് ലെയ്ത്തിൻ്റെ ചക്കിൽ പിടിപ്പിക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരും. ചിലത് 4 ചക്കിൽ പിടിപ്പിക്കാൻ പറ്റില്ല, ചിലത് 3 ചക്കിലും പിടിപ്പിക്കാൻ പറ്റില്ല. അങ്ങനെ ഈ 3 ചക്കിലും 4 ചക്കിലും പിടിപ്പിക്കാൻ പറ്റാത്ത വർക്കുകളിൽ നമുക്ക് ലെയ്ത്ത് ഓപ്പറേഷൻസ് എന്തെങ്കിലും നടത്തേണ്ടതായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വർക്കുകൾ നമുക്ക് ഹോൾഡ് ചെയ്യണം. ലെയ്ത്തിൻ്റെ ഹെഡ് സ്റ്റോക്കിൽ നമുക്ക് ഹോൾഡ് ചെയ്യണം. അങ്ങനെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു വർക്ക് ഹോൾഡിംഗ് ഡിവൈസാണ് ഫേസ് പ്ലേറ്റ് എന്ന് പറയുന്നത്. ഇനി എങ്ങനെയാണ് ഈ ഫേസ് പ്ലേറ്റ് നമ്മുടെ ഹെഡ് സ്റ്റോക്കിൽ ഉറപ്പിക്കുന്നത്? നമുക്കറിയാം, ചക്ക് അത് 3 ആവട്ടെ 4 ആവട്ടെ, നമുക്കറിയാം അത് ത്രെഡ് മെക്കാനിസത്തിലൂടെയാണ് നമ്മൾ ഹെഡ് സ്റ്റോക്ക് സ്പിൻഡിലിൽ ഉറപ്പിക്കുന്നത്. ഹെഡ് സ്റ്റോക്ക് സ്പിൻഡിലിൻ്റെ പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ഭാഗത്ത് ഔട്ടറിലായിട്ട് ത്രെഡ് ഉണ്ട്, ചക്കിൻ്റെ ഇൻസൈഡ് പാർട്ടിൽ ത്രെഡ് ഉണ്ട്. ഒരു ബോൾട്ടിൽ നെറ്റ് എങ്ങനെയാണോ നമ്മൾ ടേൺ ചെയ്ത് കയറ്റുന്നത് അല്ലെങ്കിൽ പിരിച്ചു കയറ്റുന്നത്, അതേ മെക്കാനിസത്തിലൂടെയാണ് 3 ചക്കും 4 ചക്കും നമ്മൾ ലെയ്ത്ത് സ്പിൻഡിലിൽ പിടിപ്പിക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ഫേസ് പ്ലേറ്റ് നമ്മൾ ഉറപ്പിക്കുക. അപ്പോൾ ഫേസ് പ്ലേറ്റ് ഉറപ്പിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ലെയ്ത്ത് ഹെഡ് സ്റ്റോക്കിൻ്റെ സ്പിൻഡിൽ ഉറപ്പിച്ചിരിക്കുന്ന 3 4 അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വർക്ക് ഹോൾഡിംഗ് ഡിവൈസ് ഉണ്ടെങ്കിൽ അത് ഡിസ്മാൻഡിൽ ചെയ്യുന്നു അല്ലെങ്കിൽ അഴിച്ചെടുക്കുന്നു. അഴിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫേസ് പ്ലേറ്റിൻ്റെ സെൻട്രൽ പോർഷനിലുള്ള ഒരു ഹോളുണ്ട്. ഈ ഹോളിൻ്റെ വലിപ്പം, ആ ഹോളിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു ത്രെഡഡ് ഹോളാണ്. എന്ന് പറഞ്ഞാൽ ആ ഹോള് പിരിയോട് കൂടിയിട്ടുള്ള ഹോളാണ്. ഒരു നെറ്റിനകത്ത് നമുക്ക് പിരി കാണാം. അതുപോലെ തന്നെ ഫേസ് പ്ലേറ്റിൻ്റെ സെൻറ്ററിലുള്ള ആ വലിയ ഹോളിലും പിരിയുണ്ട്. ഈ ഹോളിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ ലെയ്ത്ത് ഹെഡ് സ്റ്റോക്ക് സ്പിൻഡിലുള്ള ത്രെഡിൻ്റെ ആ സ്പിൻഡിൽ ഡയാമീറ്ററിന് തുല്യമായിരിക്കും. എന്തിനു വേണ്ടിയത്? ആ സ്പിൻഡിലേക്കാണ് നമുക്ക് ഈ ഫേസ് പ്ലേറ്റ് ഒരു നട്ട് പിരിച്ചു കയറ്റുന്നത് പോലെ പിരിച്ചു കയറ്റേണ്ടത്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഫേസ് പ്ലേറ്റ് ഹെഡ് സ്റ്റോക്ക് സ്പിൻഡിൽ മൗണ്ട് ചെയ്തിട്ടാണ് അല്ലെങ്കിൽ ഉറപ്പിച്ചിട്ടാണ് നമ്മൾ ഇറഗുലർ ഷേപ്പിലുള്ള വർക്കുകൾ അല്ലെങ്കിൽ ഹെവി ജോബുകൾ അല്ലെങ്കിൽ ചുരുക്കി പറഞ്ഞാൽ 3 4 ചക്കുകളിൽ ഹോൾഡ് ചെയ്യാൻ പറ്റാത്ത ടേണിംഗ് ഓപ്പറേഷൻ ആവശ്യമായിട്ടുള്ള വർക്കുകളൊക്കെ തന്നെ ഹോൾഡ് ചെയ്യുന്നത്. ഇങ്ങനെ ഹോൾഡ് ചെയ്യാനായിട്ട് വെറുതെ ഒരു ഫേസ് പ്ലേറ്റ് മാത്രം പോരാ, അതിന് നമുക്ക് പല പല ആക്സസറീസ് വീണ്ടും വേണം. എന്തൊക്കെയാണ്? ചില ക്ലാമ്പുകൾ വേണം, നെറ്റ് ബോൾട്ടുകൾ വേണം, അല്ലെങ്കിൽ വി ബ്ലോക്ക് വേണം, ആംഗിൾ പ്ലേറ്റ് വേണം, ചില സമയത്ത് കൗണ്ടർ വെയിറ്റ് ഒക്കെ വേണം. അപ്പോൾ ഓരോന്നും എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നൊക്കെ നമുക്ക് ചില ചിത്രത്തിൻ്റെ സഹായത്തോടെ ഒന്ന് പരിശോധിക്കാം. ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ ഈ ചിത്രം ഒരു ഫേസ് പ്ലേറ്റിൻ്റെ ചിത്രമാണ്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എന്താണ് ഫേസ് പ്ലേറ്റ്? ഫേസ് പ്ലേറ്റ് ഒരു ലാർജ് സർക്കുലർ ഷേപ്പിലുള്ള കനം കൂടിയ ഒരു പ്ലേറ്റാണെന്ന് പറഞ്ഞു. ലാർജ് സർക്കുലർ ഷേപ്പിലുള്ള കനം കൂടിയ ഒരു പ്ലേറ്റ്. ഇവിടെ നമുക്ക് നോക്കിയാൽ കാണാം
ചക്കിനേക്കാളും ഒക്കെ ഡയമീറ്റർ കൂടുതലാണ് ഇതിന്. കൂടാതെ ഇതിൻ്റെ നടുഭാഗത്തായിട്ടൊരു ഹോളുണ്ട്. ഈ ഹോള് ഏത് വലുപ്പത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്ത് വലുപ്പത്തിലാണ് ഈ ഹോൾ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞ് നമ്മുടെ ഹെഡ് സ്റ്റോക്ക് സ്പിൻഡിലിൻ്റെ ഡയമീറ്ററിന് ഈക്വലായിട്ടുള്ള ഡയമീറ്റർ ആയിരിക്കും ഈ ഹോളിന്. ആ ഹോളിൻ്റെ അകത്ത് നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ത്രെഡ് ഉണ്ട്, അല്ലെങ്കിൽ ത്രെഡ് കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് പിരിച്ചാണ് നമ്മൾ സ്പിൻഡിലേക്ക് കയറ്റുന്നത്. കൂടാതെ നീളത്തിലുള്ള സ്ലോട്ടുകൾ, ഈ സ്ലോട്ടുകൾ പല ഫേസ് പ്ലേറ്റിലും പല രീതിയിലുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള സ്ലോട്ടിനെ അനുസരിച്ച് തന്നെ ഫേസ് പ്ലേറ്റുകളെ പലതായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് ഒരു ഫേസ് പ്ലേറ്റിൻ്റെ ചിത്രം. എന്ന് പറഞ്ഞാൽ എന്താണ് ഒരു ഫേസ് പ്ലേറ്റ് എന്ന് ചോദിച്ചാൽ, ഇറ്റ് ഈസ് എ ലാർജ് ഡയാമീറ്റർ സർക്കുലർ പ്ലേറ്റ് എന്ന് വേണ്ടി നമുക്ക് പറയാം. ഹാവിങ് സ്ലോട്ട്സ് ആൻഡ് ഇറ്റ്സ് സെൻറ്റർ പോർഷൻ ഹാവിങ് ത്രെഡഡ് ഹോൾ. നടുക്ക് ത്രെഡഡ് ഹോളോട് കൂടിയിട്ടുള്ള ഒരു ലാർജ് ഡയാമീറ്ററിലുള്ള കനം കൂടിയ ഒരു പ്ലേറ്റാണ് നമ്മൾ ഫേസ് പ്ലേറ്റ് എന്ന് പറയുന്നത്. ഇത് ഉപയോഗിക്കുന്നത് ലേത്ത് ഹെഡ് സ്റ്റോക്കിൽ നമുക്ക് 3ജോ 4ജോ ചക്കിൽ പിടിപ്പിക്കാൻ കഴിയാത്ത വർക്കുകളെ ഹോൾഡ് ചെയ്യാനായിട്ടാണ്. അതുകൊണ്ടാണ് ഇതിനെ വർക്ക് ഹോൾഡിംഗ് ആക്സസറി എന്ന് പറയാനായിട്ടുള്ള കാരണം. അപ്പോൾ ഫേസ് പ്ലേറ്റ്. ഇനി പല തരത്തിലുള്ള ഫേസ് പ്ലേറ്റുകൾ നമുക്ക് ലഭ്യമാണ്. ലെയ്ത്തിൽ വർക്കിനെ ഹോൾഡ് ചെയ്യാൻ ഓരോ വർക്കിനനുസരിച്ച് വ്യത്യസ്ത രീതിയിലുള്ള ഫേസ് പ്ലേറ്റുകളാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ പലതരത്തിലുള്ള ഫേസ് പ്ലേറ്റിൽ ഒന്നാമത്തെ ടൈപ്പ് ഫേസ് പ്ലേറ്റ് ആണ് ഈ കാണുന്നത്. ഇതിന് നമ്മൾ പറയുന്ന പേര് ഫേസ് പ്ലേറ്റ് വിത്ത് ഓൺലി എലോങ്ങേറ്റഡ് റേഡിയൽ സ്ലോട്ട്. കണ്ടോ, ഈ നീളത്തിലുള്ള ആ റേഡിയൽ സ്ലോട്ട് മാത്രം ഫേസിലുള്ള ഒരു ഫേസ് പ്ലേറ്റ് ആണ്. ഇതിൻ്റെ പേരെന്താ? ഫേസ് പ്ലേറ്റ് വിത്ത് ഓൺലി എലോങ്ങേറ്റഡ് റേഡിയൽ സ്ലോട്ട്. റേഡിയൽ സ്ലോട്ട് മാത്രമുള്ള ഫേസ് പ്ലേറ്റ്. ഇതാണ് ആദ്യത്തെ ടൈപ്പ് ഫേസ് പ്ലേറ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്താ? ഇവിടെ ഈ നീളത്തിലുള്ള ഈ റേഡിയൽ ഷേപ്പിലുള്ള ഈ സ്ലോട്ട് മാത്രമേ ഇതിന് ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പേര് ഫേസ് പ്ലേറ്റ് വിത്ത് ഓൺലി എലോങ്ങേറ്റഡ് റേഡിയൽ സ്ലോട്ട്. അടുത്ത ഫേസ് പ്ലേറ്റ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ ചിത്രം ഒന്ന് ശ്രദ്ധിക്കുക. ആദ്യം നമ്മൾ കണ്ട ഫേസ് പ്ലേറ്റ്, അതിൻ്റെ പേരെന്തായിരുന്നു? ഫേസ് പ്ലേറ്റ് വിത്ത് ഓൺലി എലോങ്ങേറ്റഡ് റേഡിയൽ സ്ലോട്ട്. അതിനകത്ത് റേഡിയൽ സ്ലോട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഈ ചിത്രം ഒന്ന് ശ്രദ്ധിച്ചേ. ഇതിൻ്റെ പേര് ഫേസ് പ്ലേറ്റ് വിത്ത് എലോങ്ങേറ്റഡ് സ്ലോട്ട് ടി സ്ലോട്ട്. അപ്പോൾ എലോങ്ങേറ്റഡ് സ്ലോട്ടും ഉണ്ട്, കൂടാതെ ടി സ്ലോട്ടും ഉണ്ട്. ഈ ചിത്രത്തിൽ നിന്ന് വ്യക്തമാകും. ഇത് നമ്മുടെ ടെക്സ്റ്റിൽ 136 പേജാണ്, ഫിഗർ നമ്പർ 2 കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആദ്യം നമ്മൾ കണ്ടതുപോലെ തന്നെ ഇതിനകത്ത് എലോങ്ങേറ്റഡ് സ്ലോട്ട് ഉണ്ട്. ഒപ്പം ഇത് കണ്ടോ, 4 ടി സ്ലോട്ടുകളും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടി സ്ലോട്ട്. അപ്പോൾ ടി ബോൾട്ടുകൾ ഇതിൻ്റെ ഉള്ളിലൂടെ കയറ്റി വിടാൻ വേണ്ടിയിട്ടാണ് ടി സ്ലോട്ട്. നമ്മുടെ വർക്ക്ഷോപ്പിൽ ഡ്രില്ലിംഗ് മെഷീനിൽ നമ്മൾ മെഷീൻ വൈസ് വയ്ക്കുന്ന ആ സ്ലോട്ടുകളൊക്കെ നമുക്ക് കണ്ടിട്ടുണ്ട്. അപ്പോൾ പല മെഷീൻ്റെയും ടി സ്ലോട്ട് ഉണ്ട്. അതുപോലെ ടി ഹെഡഡ് ബോൾട്ടുകൾ അക്കോമഡേറ്റ് ചെയ്യുക, അതിനെ ഉൾക്കൊള്ളുക. അതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ സ്ലോട്ടിലൂടെ നമുക്ക് ടി ഹെഡഡ് ബോൾട്ട് കയറ്റിയിട്ട് നെറ്റ് ഉപയോഗിച്ച് നമുക്ക് ടൈറ്റ് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ അത്തരം ഉപയോഗത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഫേസ് പ്ലേറ്റ് ആണിത്. ഈ ഫേസ് പ്ലേറ്റിൻ്റെ കൺസ്ട്രക്ഷനിൽ ആകെയുള്ളൊരു വ്യത്യാസം ഇവിടെ ടി സ്ലോട്ടും കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇതിൻ്റെ പേര് ഫേസ് പ്ലേറ്റ് വിത്ത് എലോങ്ങേറ്റഡ് സ്ലോട്ട് ആൻഡ് ടി സ്ലോട്ട്. ടി സ്ലോട്ടും ഉണ്ട്, സാധാരണഗതിയിലുള്ള സ്ലോട്ടും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടാമത്തെ ടൈപ്പ് ഫേസ് പ്ലേറ്റ് ആണ്. ഇനി മറ്റൊരു ടൈപ്പ് ഫേസ് പ്ലേറ്റ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇവിടെ ഈ ചിത്രം ഒന്ന് ശ്രദ്ധിക്കുക. മറ്റൊരു ടൈപ്പ് ഫേസ് പ്ലേറ്റിൻ്റെ ചിത്രമാണിത്. പേജ് നമ്പർ 136 തന്നെ, ഫിഗർ നമ്പർ 3. ഈ ഫേസ് പ്ലേറ്റ് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും ഇവിടെ ടി സ്ലോട്ട് ഇല്ല. പകരം ആദ്യത്തെ ടൈപ്പിൽ കണ്ടതുപോലെ തന്നെ സ്ലോട്ടുകളുണ്ട്. അതുകൂടാതെ വേറെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള 2-3 സ്ലോട്ടുകളുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് ഈ ഫേസ് പ്ലേറ്റ് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ പേര്
ഫേസ് പ്ലേറ്റ് വിത്ത് എലോങ്ങേറ്റഡ് റേഡിയൽ സ്ലോട്ട് ആൻഡ് അഡീഷണൽ പാരലൽ സ്ലോട്ട്. എലോങ്ങേറ്റഡ് സ്ലോട്ട് കൂടാതെ അഡീഷണൽ ആയിട്ട് പാരലൽ സ്ലോട്ട്, ഇത് അവിടെ ഒരു 3 കണ്ട പാരലൽ സ്ലോട്ട്. അപ്പോൾ ഇങ്ങനെ കൺസ്ട്രക്ട് ചെയ്തേക്കണതുകൊണ്ടാണ് ഈ നമ്മുടെ ഫേസ് പ്ലേറ്റിന് പേര് വന്നത് ഫേസ് പ്ലേറ്റ് വിത്ത് എലോങ്ങേറ്റഡ് റേഡിയൽ സ്ലോട്ട് ആൻഡ് അഡീഷണൽ പാരലൽ സ്ലോട്ട് എന്ന്. അപ്പോൾ ഈ 3 ഫേസ് പ്ലേറ്റുകളുടെയും ആകൃതിയിൽ അല്ലെങ്കിൽ അതിൻ്റെ ആ സർക്കുലർ ഷേപ്പിലോ അതിൻ്റെ നടുഭാഗത്തുള്ള ആ ത്രെഡിലോ ഒന്നും യാതൊരു വ്യത്യാസമില്ല. ആകെയുള്ള വ്യത്യാസം അതിനകത്ത് കൊടുത്തിരിക്കുന്ന സ്ലോട്ടുകൾ. ചിലതിൽ എലോങ്ങേറ്റഡ് സ്ലോട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ, ചിലതിനകത്ത് എലോങ്ങേറ്റഡ് സ്ലോട്ടിനോട് ഒപ്പം തന്നെ ടി സ്ലോട്ടുകൾ ഉണ്ടാവും, ചിലതിനകത്ത് ടി സ്ലോട്ടുകൾ ഉണ്ടാവില്ല. എലോങ്ങേറ്റഡ് സ്ലോട്ട് കൂടാതെ അഡീഷണൽ പാരലൽ സ്ലോട്ടും ഉണ്ടാവും. ഇങ്ങനെ പ്രധാനമായിട്ടും ഈ 3 രീതിയിലാണ് നമുക്ക് ഫേസ് പ്ലേറ്റുകൾ കാണാൻ സാധിക്കുക. അപ്പോൾ ഫേസ് പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു വർക്ക് ഹോൾഡിംഗ് ഡിവൈസാണ് ലെയ്ത്തിൽ ഉപയോഗിക്കുന്നത്. നമ്മൾ ചക്കുകളിലും മറ്റും പിടിപ്പിക്കാൻ കഴിയാത്ത ലാർജ് വർക്കുകളാണ് ഇതിനകത്ത് പിടിപ്പിക്കുക. നമുക്ക് ഫേസ് പ്ലേറ്റ് എങ്ങനെയാണ് നമ്മുടെ ലെയ്ത്ത് സ്പിൻഡിലിൽ ഉറപ്പിക്കുന്നത്? നേരത്തെ പറഞ്ഞതുപോലെ 2 രീതിയിൽ ഉറപ്പിച്ച് നമുക്ക് വർക്കിനെ ഹോൾഡ് ചെയ്യാം. ചെറിയ വർക്കുകളൊക്കെയാണ്, നമുക്ക് അധികം കനമില്ലാത്ത വർക്കുകളൊക്കെ ആണെങ്കിൽ ഫേസ് പ്ലേറ്റ് ആദ്യമേ സ്പിൻഡിലിൽ കയറ്റിയതിന് ശേഷം നമുക്ക് നെറ്റ് ബോൾട്ട് ക്ലാമ്പൊക്കെ ഉപയോഗിച്ച് നമുക്ക് അത് ഫേസ് പ്ലേറ്റിൽ ഉറപ്പിക്കാം. ഇനി വലിയ വർക്കുകളാണ്, ലാർജ് വർക്കുകളാണെങ്കിൽ ഈ ഫേസ് പ്ലേറ്റ് നമ്മുടെ വർക്ക് ബെഞ്ചിൽ വെച്ച് തന്നെ, നമ്മുടെ വർക്ക് ബെഞ്ചിൽ അഴിച്ചു വെച്ച് തന്നെ ആദ്യം നമ്മൾ ഈ വർക്ക് അതിനകത്ത് സെറ്റ് ചെയ്യാം. ആ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ ചിലപ്പോൾ ക്ലാമ്പുകൾ ഉപയോഗിക്കാറുണ്ട്, അല്ലെങ്കിൽ ടീ ബോൾട്ടുകൾ ഉപയോഗിക്കാറുണ്ട്, ആംഗിൾ പ്ലേറ്റ് ഉപയോഗിക്കാം, പാരലൽസ് ഉപയോഗിക്കാം, അതുപോലെ തന്നെ കൗണ്ടർ വെയിറ്റ് ഉപയോഗിക്കാം, കൂടാതെ സ്റ്റെപ്പ്ഡ് ബ്ലോക്ക് അല്ലെങ്കിൽ വി ബ്ലോക്ക്, ഇവയിൽ ഏതെങ്കിലുമൊക്കെ, അതായത് നമുക്ക് കിട്ടുന്ന വർക്കിനനുസരിച്ചിട്ട്. അപ്പോൾ വർക്ക് എന്ന് പറയുന്നത് റെഗുലർ ഷേപ്പ് ആയിരിക്കില്ല, ചിലപ്പോൾ ഹൗസിംഗ് ആയിരിക്കും, ചിലപ്പോൾ വല്ല കാസ്റ്റിംഗ് ആയിരിക്കും, ചിലപ്പോൾ ഫ്ലാറ്റ് ആയിട്ടുള്ള ഏതെങ്കിലും വർക്കുകളായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഈ വർക്കുകൾ പിടിപ്പിക്കണമെങ്കിൽ നമുക്ക് നേരത്തെ പറഞ്ഞ ക്ലാമ്പ്, ടീ ബോൾട്ട്, ആംഗിൾ പ്ലേറ്റ് തുടങ്ങിയവയുടെയൊക്കെ സഹായം വേണ്ടി വരും. അപ്പോൾ അതിൻ്റെയൊക്കെ സഹായത്തോടെ നമ്മൾ ചെറിയ വർക്കാണെങ്കിൽ ഫേസ് പ്ലേറ്റ്, അതായത് കനം കുറഞ്ഞ വർക്കുകളൊക്കെയാണ്, താരതമ്യേന നമുക്ക് കയ്യിലെടുത്ത് ഉയർത്താൻ പറ്റുന്ന വർക്കുകളൊക്കെ ആണെങ്കിൽ ആ വർക്ക് ഫേസ് പ്ലേറ്റ് സ്പിൻഡിലിൽ നമ്മൾ പിടിപ്പിച്ചതിന് ശേഷം ഈ പറഞ്ഞ ആക്സസറീസിൻ്റെ സഹായത്താൽ നമ്മൾ എന്ത് ചെയ്യും, ഈ ഫേസ് പ്ലേറ്റിൽ ഹോൾഡ് ചെയ്യും. അതല്ല നമ്മുടെ കയ്യിൽ എടുത്ത് ഉയർത്താൻ കഴിയാത്ത അത്ര വലിപ്പത്തിലുള്ള വർക്കാണ് അല്ലെങ്കിൽ വെയിറ്റുള്ള വർക്കാണെങ്കിൽ ഈ ഫേസ് പ്ലേറ്റ് ആദ്യമേ വർക്ക് ബെഞ്ചിൽ വെച്ചിട്ട് ഈ വർക്ക് നേരത്തെ പറഞ്ഞ ക്ലാമ്പിൻ്റെയോ ആംഗിൾ പ്ലേറ്റിൻ്റെയോ കൗണ്ടർ വെയിറ്റിൻ്റെയോ ഒക്കെ സഹായത്തോടെ ഫിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അത് ലെയ്ത്ത് സ്പിൻഡിലേക്ക് ഫിറ്റ് ചെയ്യുകയാണ് പതിവ്. ഈ ചിത്രം ഒന്ന് പരിശോധിക്കുക. ഇവിടെ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ആംഗിൾ പ്ലേറ്റിൻ്റെ സഹായത്തോടെ ഒരു ബെയറിംഗ് ബ്രാക്കറ്റ് ഡ്രിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഫേസ് പ്ലേറ്റിൽ നമ്മൾ പിടിപ്പിച്ചിരിക്കുന്ന ഒരു ചിത്രമാണിത്. വർക്ക് ഹെൽഡ് ബൈ ആൻ ആംഗിൾ പ്ലേറ്റ്. ആംഗിൾ പ്ലേറ്റിൽ ഇതവിടെ ഓരോ പാർട്ടുകളും തിരിച്ചു കൊടുത്തിട്ടുണ്ട്. ആംഗിൾ പ്ലേറ്റ് നമുക്ക് കാണാം. നമ്മുടെ ടെക്സ്റ്റിലെ 137-ാമത്തെ പേജാണിത്, 137-ാമത്തെ പേജ്. അപ്പോൾ ഈ ആംഗിൾ പ്ലേറ്റ് നോക്കിയേ, ആംഗിൾ പ്ലേറ്റ് ഇവിടെ ഒരു നെറ്റ് ബോൾട്ട്, ഇവിടെ ഒരു നെറ്റ് ബോൾട്ട്, അത് ആ ഫേസ് പ്ലേറ്റിൻ്റെ സ്ലോട്ടിലിട്ടിട്ട് ആദ്യമേ ആംഗിൾ പ്ലേറ്റ് ഉറപ്പിച്ചിരിക്കുന്നു. ഇനി ആ ആംഗിൾ പ്ലേറ്റിലുള്ള സ്ലോട്ടിൽ കണ്ടില്ലേ, ഇതാണ് ആ ബെയറിംഗ് ബ്രാക്കറ്റ്, ബെയറിംഗ് ഒക്കെ ഉറപ്പിക്കാനുള്ള ബ്രാക്കറ്റ്. വേണമെങ്കിൽ നമുക്കതിനെ ഹൗസിംഗ് എന്ന് പറയാം. ഇവിടെ നമ്മൾ വർക്ക് പീസ് എന്ന് പറഞ്ഞു. അപ്പോൾ ഈ വർക്ക് പീസിനെ മറ്റ് 2 നെറ്റ് ബോൾട്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. ആംഗിൾ പ്ലേറ്റിലും സ്ലോട്ടുള്ള ആംഗിൾ പ്ലേറ്റ് ഉണ്ട്, സ്ലോട്ടഡ് ആംഗിൾ പ്ലേറ്റ് ആണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം ആംഗിൾ പ്ലേറ്റ് ഫേസ് പ്ലേറ്റിൽ 2 നെറ്റ് ബോൾട്ടിൻ്റെ സഹായത്തോടെ ഉറപ്പിച്ചിരിക്കുന്നു. അതിനുശേഷം അതിൻ്റെ മറുവശത്ത് വീണ്ടും 2 നെറ്റ് ബോൾട്ടിൻ്റെ സഹായത്തോടെ വർക്ക് പീസ് ഉറപ്പിച്ചിരിക്കുന്നു. ആ ഫേസ് പ്ലേറ്റ് ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, കണ്ടില്ലേ, ഇതാണ് ഫേസ് പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ ലാർജ് ഡിസ്ക്. ഇനി ഈ കൊടുത്തിരിക്കുന്നത് നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞു കൗണ്ടർ വെയിറ്റ്. എന്തിനാണ് കൗണ്ടർ വെയിറ്റ്?
ഇതിൻ്റെ പ്രത്യേകിച്ചുള്ള ഉപയോഗം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമുക്ക് നോക്കിയാൽ മനസ്സിലാകും ഈ ഫേസ് പ്ലേറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് വെയിറ്റ് വന്നിരിക്കുന്നത്. ഫേസ് പ്ലേറ്റിൻ്റെ താഴത്തെ ഭാഗത്ത് മാത്രമാണ് വെയിറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഒരു സൈഡ് മാത്രം ഫോഴ്സ് കൂടി വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആ സാധ്യത ഉള്ളത് തന്നെ സ്പിൻഡിലിന് പല രീതിയിലുള്ള കേടുപാടുകൾ ഉണ്ടാക്കും, അല്ലെങ്കിൽ എൻ്റെ ബെയറിങ്ങിനൊക്കെ പല വിധത്തിലുള്ള കേടുപാടുകൾ ഉണ്ടാക്കും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ആംഗിൾ പ്ലേറ്റും അല്ലെങ്കിൽ ആംഗിൾ പ്ലേറ്റിൻ്റെ ആ വെയിറ്റ്, ആംഗിൾ പ്ലേറ്റ്, ക്ലാമ്പ് അല്ലെങ്കിൽ നെട്ട് ബോൾട്ട് തുടങ്ങിയവ ആ വെയിറ്റിനോട് ഏറെക്കുറെ തുല്യമായ വെയിറ്റ് ഉള്ള ഒരു ബ്ലോക്ക് ഇവിടെ നമ്മൾ ഹോൾഡ് ചെയ്യും. അതിനാണ് നമ്മൾ കൗണ്ടർ വെയിറ്റ് എന്ന് പറയുന്നത്. ഈ വെയിറ്റിന് ഏറെക്കുറെ തുല്യമായ വെയിറ്റ് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ക്ലാമ്പ് ചെയ്യും. അപ്പോൾ രണ്ട് സൈഡും വെയിറ്റ് ബാലൻസ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കറക്കം ഒരുപോലെ വരും. അല്ലെങ്കിൽ ഇങ്ങനെ കറങ്ങുന്നത് കൊണ്ട് നമ്മളുടെ ബെയറിങ്ങിനോ അല്ലെങ്കിൽ ലേത്തിൻ്റെ മറ്റു പാർട്ടിനോ ഒന്നും പ്രത്യേകിച്ച് ഡാമേജ് സംഭവിക്കില്ല. അപ്പോൾ ഇതാണ് ആംഗിൾ പ്ലേറ്റും നെട്ട് ബോൾട്ട് ഉപയോഗിച്ചിട്ട് ഒരു വർക്ക് ഫേസ് പ്ലേറ്റിൽ ഹോൾഡ് ചെയ്തിരിക്കുന്ന ഒരു ഫിഗറാണിത്. ഒന്നുകൂടെ ശ്രദ്ധിച്ചോളൂ. നമുക്ക് വർക്ക് ഹെൽഡ് ബൈ ആൻ ആംഗിൾ പ്ലേറ്റ്, ഒരു ആംഗിൾ പ്ലേറ്റിൻ്റെ സഹായത്താൽ വർക്ക് വെച്ചിരിക്കുന്നതാണ്. ഈ വർക്ക് നോക്കി, വർക്ക് പീസ് ഇവിടെ ചെയ്യുന്നത് എന്താ? ഇതതിൻ്റെ ടെയിൽ സ്റ്റോക്കാണ്. ലെയ്ത്തിൻ്റെ ടെയിൽ സ്റ്റോക്കിനകത്ത് ഡ്രിൽ ബിറ്റ് പിടിപ്പിച്ചിട്ടുണ്ട്. ആ ഡ്രിൽ ബിറ്റ് കൊണ്ട് ഇതിൻ്റെ സെൻറ്റർ പോർഷൻ നമുക്ക് ഡ്രിൽ ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഹോൾ ഇടണം. അതിന് വേണ്ടിയിട്ടുള്ള വർക്കാണ് ചെയ്യുന്നത്. ഈ ബ്രാക്കറ്റ് അല്ലെങ്കിൽ ഈ വർക്ക് പീസ് നമുക്ക് 3 ചക്കിലോ 4 ചക്കിലോ പിടിപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ ഒരു ഹോള് ഇടുകയും ആവശ്യമാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ 3 അല്ലെങ്കിൽ 4 ചക്കിന് പകരം ഫേസ് പ്ലേറ്റ് വെക്കുകയും ഫേസ് പ്ലേറ്റിൽ തന്നെ നമ്മളൊരു ആംഗിൾ പ്ലേറ്റിൻ്റെ സഹായത്തോടെ ഈ വർക്കിനെ ഹോൾഡ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആംഗിൾ പ്ലേറ്റ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഒരു കൗണ്ടർ വെയിറ്റും കൊടുത്ത് എങ്ങനെയാണ് ഫേസ് പ്ലേറ്റിൽ വർക്ക് സെറ്റപ്പ് ചെയ്യുന്നതെന്നുള്ള ഫിഗറാണ് ഈ കാണുന്നത്. ഇനി മറ്റൊരു വർക്ക് സെറ്റപ്പ് നമുക്ക് വേറൊരു ചിത്രത്തിൻ്റെ സഹായത്തോടെ ഒന്ന് പരിശോധിക്കാം. ഈ ചിത്രം ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ നമുക്ക് വർക്ക് പീസ് എന്ന് പറയുന്നത് ഒരു സ്ക്വയർ ഷേപ്പിലുള്ള വർക്ക് പീസാണ്. സ്ക്വയർ ഷേപ്പിലുള്ള വർക്ക് പീസ്. ആ വർക്ക് പീസിൻ്റെ സെൻറ്ററിൽ നമുക്ക് ഹോൾ ഇടാൻ വേണ്ടിയിട്ടായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ വർക്ക് ഉറപ്പിച്ചിരിക്കുന്നത് എന്തിൻ്റെ സഹായത്താലാണ്? ടീ ഹെഡഡ് ബോൾട്ടുകളുടെ സഹായത്താലാണ്. കണ്ടോ, ഈ ടീ ഹെഡഡ് സ്ലോട്ടിലൂടെ ബോൾട്ട് കയറ്റി ക്ലാമ്പുകളുണ്ട്. 1, 2, 3 ക്ലാമ്പുകളുണ്ട്. ആ 3 ക്ലാമ്പിൻ്റെ സഹായത്തോടെയാണ് നമ്മൾ ഈ വർക്ക് പീസ് ഇതിനകത്ത് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഫേസ് പ്ലേറ്റ് ടീ സ്ലോട്ടും അതേപോലെ തന്നെ എലോങ്ങേറ്റഡ് സ്ലോട്ടും കൂടെ കൂടിയിട്ടുള്ള ആ ഒരു നമ്മൾ നേരത്തെ രണ്ടാമത് പറഞ്ഞ വിഭാഗത്തിൽപ്പെട്ട ആ ഒരു സ്ലോട്ടാണ് ഇത്. ഫേസ് പ്ലേറ്റ് വിത്ത് എലോങ്ങേറ്റഡ് സ്ലോട്ട്സ് ആൻഡ് ടീ സ്ലോട്ട്സ് അതുള്ള ആ ഫേസ് പ്ലേറ്റിൽ ഒരു വർക്ക് സെറ്റ് ചെയ്തിരിക്കുന്നതാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ക്ലാമ്പുകളാണ് ഉപയോഗിച്ചിരുന്നത്. ക്ലാമ്പ്, ബോൾട്ട്, നെട്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ ഫേസ് പ്ലേറ്റിൽ വർക്ക് വളരെ സുരക്ഷിതമായിട്ട് ഹോൾഡ് ചെയ്യുന്നു. അതിനുശേഷം ലെയ്ത്തിൽ വെച്ച് നമ്മൾ നമ്മുടെ അതിനാവശ്യമായിട്ടുള്ള മറ്റ് ഓപ്പറേഷനുകൾ നടത്തിയിരിക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ വർക്ക് സെറ്റ് ചെയ്യാനും ഈ ടൈപ്പ് ഫേസ് പ്ലേറ്റ് നമ്മൾ ഉപയോഗിക്കുന്നു. ഇനി മറ്റൊരു ഉപയോഗം നമുക്ക് വേറൊരു ചിത്രത്തിൻ്റെ സഹായത്താൽ ഒന്ന് പരിശോധിക്കാം. ഈ ചിത്രം ഒന്ന് പരിശോധിക്കുക. നമ്മുടെ പേജ് നമ്പർ 137 ഫിഗർ നമ്പർ 6 കൊടുത്തിട്ടുണ്ട്. ഫിഗർ നമ്പർ 6 എന്താണ് അത് എഴുതിയിരിക്കുന്നത്? ലൊക്കേറ്റിംഗ് വർക്ക് ഓൺ എ ഫേസ് പ്ലേറ്റ്. ഒരു ഫേസ് പ്ലേറ്റിൽ നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള വർക്കുകളൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ആ വർക്കിൻ്റെ സെൻറ്ററും കറക്റ്റ് ഫേസ് പ്ലേറ്റിൻ്റെ സെൻറ്ററിൽ വരണം. അല്ലെങ്കിൽ നമുക്ക് ലെയ്ത്തിലെ ഓപ്പറേഷൻസ് ഭംഗിയായിട്ട് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും, ക്ലാമ്പുകളുടെ സഹായത്താൽ ഒരു വർക്ക് നമ്മൾ ക്ലാമ്പ് ചെയ്തു. പക്ഷെ ആ ക്ലാമ്പ് ചെയ്തിരിക്കുന്നത് ഈ ഇതിൻ്റെ സെൻറ്ററിലാണോ അല്ലയോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. അല്ലെങ്കിൽ കറക്റ്റ് സെൻറ്ററിലാക്കി നമ്മൾ ക്ലാമ്പ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കോമ്പിനേഷൻ സെറ്റിൻ്റെ സ്ക്വയർ ഹെഡ് ഉപയോഗിച്ചിരിക്കുന്നു. ഇവിടെ സോഫ്റ്റ് ഹാമർ ഉപയോഗിച്ചിരിക്കുന്നു. നമ്മൾ സോഫ്റ്റ് ഹാമർ ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ ഈ വർക്കിൽ നമ്മൾ തട്ടുമ്പോൾ അവിടെ അതിൻ്റെ സ്ക്രാച്ചസ് വീഴാൻ അല്ലെങ്കിൽ പാടുകൾ വീഴാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ക്ലാമ്പുകൾ പതിയെ ഒന്ന് ലൂസ് ചെയ്തിട്ട് നമ്മൾ വർക്ക് അതിൻ്റെ സെൻറ്റർ പോർഷനിലേക്ക് മെഷർ ചെയ്ത് സെറ്റ് ചെയ്തെടുക്കുന്ന ഒരു ഫിഗറാണ് കാണുന്നത്. അങ്ങനെ കറക്റ്റ് സെൻറ്റർ പോർഷനിൽ വെച്ച് വർക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഫൈനലായിട്ട് ഈ ബോൾട്ടുകളൊക്കെ ടൈറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ രീതിയിലാണ്
നമ്മൾ ഫേസ് പ്ലേറ്റിൽ വർക്ക് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫേസ് പ്ലേറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, ഏതൊക്കെ ടൈപ്പ് ഫേസ് പ്ലേറ്റുകളുണ്ട്, ഓരോ ഫേസ് പ്ലേറ്റിൻ്റെയും ഉപയോഗങ്ങൾ എന്താണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ ടോപ്പിക്കിൽ നമ്മൾ കണ്ടത്. നമുക്ക് ഈ ഒരു വർക്കൊന്ന് ശ്രദ്ധിക്കാം. നമ്മുടെ ഫേസ് പ്ലേറ്റിൽ പിടിപ്പിക്കേണ്ട ഒരു വർക്കാണിത്. ആ വർക്കിൻ്റെ സെൻറ്ററിൽ കാണുന്ന ഹോള് എൻലാർജ് ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ വർക്ക്. ശ്രദ്ധിച്ചോളൂ. വർക്ക് ഫേസ് പ്ലേറ്റിൽ ക്ലാമ്പ് ഉപയോഗിച്ച്, ക്ലാമ്പും നട്ട് ബോൾട്ട് ഉപയോഗിച്ച് എങ്ങനെയാണ് ഹോൾഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് വീഡിയോയിൽ നമ്മൾ കാണുന്നത്. അപ്പോൾ രണ്ടിടത്ത് ആ എലോങ്ങേറ്റഡ് സ്ലോട്ടിൽ കൂടെ ക്ലാമ്പ് ഉപയോഗിച്ച് നമ്മൾ ആ ക്ലാമ്പിനെ നട്ട് ബോൾട്ട് എന്നിവയുടെ സഹായത്താൽ ഉറപ്പിക്കുന്നതാണ് നമ്മുടെ വീഡിയോയിൽ ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ രീതിയിലാണ് ഫേസ് പ്ലേറ്റിൽ നമ്മൾ ഈ ഒരു വർക്കിനെ ഉറപ്പിക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡിൽ നിന്ന് നമ്മളതിൻ്റെ ക്ലാമ്പ് കൊടുക്കുന്നു, സ്പാനറും മറ്റും ഉപയോഗിച്ച് നമ്മളത് ടൈറ്റ് ചെയ്ത് ഉറപ്പിക്കുന്നു. ആദ്യത്തേതുപോലെ തന്നെ രണ്ടാമത്തെ ആ ബോൾട്ടിലും ഇവിടെ ഉപയോഗിച്ച അതേപോലെ തന്നെയുള്ള ക്ലാമ്പ് നമ്മൾ ഉപയോഗിക്കുന്നു. അതിനുശേഷം ലെയ്ത്തിൽ കയറ്റിയിരിക്കുകയാണ്. ആ ലെയ്ത്തിൽ കയറ്റിയിരിക്കുമ്പോൾ നമ്മുടെ വർക്ക് അതിനകത്ത് ഹോൾഡ് ചെയ്തല്ലേ, കാരണം ചെറിയ വർക്കാണ്. ആദ്യമേ തന്നെ വർക്ക് നമ്മൾ ഇവിടെ ഫിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഏറെക്കുറെ ക്ലാമ്പ് ഫിറ്റ് ചെയ്തതിന് ശേഷം ഫേസ് പ്ലേറ്റ് നമ്മുടെ ലെയ്ത്തിൽ ഉറപ്പിച്ചതിന് ശേഷം ഇപ്പോഴാണ് ആ വർക്ക് എടുത്തു വച്ചിരിക്കുന്നത്. ഇനി ആ ഹോളിൻ്റെ കറക്റ്റ് സെൻറ്റർ അലൈൻമെൻറ്റ് ശരിയാക്കിയതിന് ശേഷമാണ് നമ്മൾ ക്ലാമ്പ് ഉപയോഗിച്ച് രണ്ടാമത് ഉറപ്പിക്കുന്നത്. കാരണം ഇത് സാധാരണ രീതിയിൽ വെയിറ്റ് കുറഞ്ഞ വർക്ക് ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അവിടെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ആ വർക്കിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് റൗണ്ട് ഷേപ്പിൽ ഒരു മെറ്റൽ പീസ് ഇട്ടുണ്ട്, അതായത് കൗണ്ടർ വെയിറ്റ്. നമ്മുടെ വർക്കിൻ്റെ വെയിറ്റ് ഫേസ് പ്ലേറ്റിൻ്റെ ഒരു സൈഡിലാണ് വരുന്നത്. അത് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കൗണ്ടർ വെയിറ്റ് ഇടുന്നത്. ഇനി നമ്മൾ ആ ഹോള് കറക്റ്റ് സെൻറ്ററിൽ തന്നെയാണോ എന്നുള്ളത് ഡയൽ ടെസ്റ്റ് ഇൻഡിക്കേറ്റർ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള ആ ഡയൽ ടെസ്റ്റ് ഇൻഡിക്കേറ്റർ വെച്ചിട്ട് ചെക്ക് ചെയ്യുന്നതാണ് കാണുന്നത്. ചെക്ക് ചെയ്ത് അതിനെ കറക്റ്റ് നമ്മൾ സെൻറ്ററാക്കുന്നു. ഹാമർ, സോഫ്റ്റ് ഹാമർ ഉപയോഗിച്ച് പയ്യെ തട്ടി നമ്മൾ കറക്റ്റ് സെൻറ്ററിലാക്കുന്നു. കറക്റ്റ് സെൻറ്റർ ആയതിനു ശേഷം നമ്മൾ ഫൈനലായിട്ട് ആ ക്ലാമ്പ് വർക്കിനോട് ചേർത്ത് മുറുക്കുകയാണ്. വർക്ക് ഒരു വിധത്തിലും ലൂസാകാതെ നമ്മൾ മുറുക്കുന്നു. അതിന് ശേഷമാണ് നമ്മൾ ടൂൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ടൂള് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. എന്താണ് നമ്മുടെ ഓപ്പറേഷൻ എന്ന് വെച്ചാൽ ആ സെൻറ്ററിലെ ഹോള് ഒന്ന് വലുതാക്കിയെടുക്കുക. ബോർ ചെയ്യുക എന്ന് പറയും, ബോറിങ്. അപ്പോൾ ബോറിംഗ് ടൂള് വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നതാണ് കാണുന്നത്. ബോറിംഗ് ടൂള് ആ ഹോളിലേക്ക് അടുപ്പിക്കുന്നു. നമുക്കറിയാം ആ ടൂളിൻ്റെ ഒരു എൻഡിലാണ് കട്ടിങ് ആംഗിളുകളും മറ്റും കൊടുത്തിരിക്കുന്നത്. അതനുസരിച്ച് ആ ടൂള് ആ ഹോളിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ചിപ്സ് കട്ടായി പുറത്തേക്ക് തള്ളി പോകുന്നുണ്ട്. നമ്മുടെ ആവശ്യത്തിനുള്ള ആ വലിപ്പത്തിൽ ആ ഹോള് എൻലാർജ് ചെയ്ത് എടുക്കുന്ന പ്രോസസ്സാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. സാധാരണ ഒരു ഡ്രില്ലിംഗ് ഓപ്പറേഷൻ ആണെങ്കിൽ നമുക്ക് ഈ വർക്ക് നമ്മുടെ ഡ്രില്ലിംഗ് മെഷീനിൽ വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ ആ ഡ്രില്ല് ചെയ്തതിന് ശേഷം ചില ഹോളുകൾ നമുക്ക് വലിപ്പം കൂട്ടിയെടുക്കേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ള സന്ദർഭങ്ങളിലാണ് ഈ ഫേസ് പ്ലേറ്റ് ഉപയോഗിച്ച് ഈ രീതിയിൽ വർക്ക് ഹോൾഡ് ചെയ്ത് നമ്മൾ ആ ഹോള് എൻലാർജ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഹോളിൻ്റെ എൻലാർജിങ് പുരോഗമിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. ഹോള് ഫുള്ളായിട്ട് വലുതാക്കി കഴിഞ്ഞാൽ ആ ടൂള് തിരിച്ച് ബാക്കിലേക്ക് നമ്മൾ എടുക്കുന്നതാണ്. വർക്ക് ഏറെക്കുറെ തീർന്നു. ടൂള് പുറകോട്ടേക്ക് നമ്മൾ വലിച്ചെടുത്തു. ഇവിടെ കംപ്രസ്ഡ് എയർ ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ചിപ്സൊക്കെ റിമൂവ് ചെയ്യുന്നത്.
അപ്പോൾ കംപ്രസർ എയർ ഉപയോഗിക്കുന്ന ആ ഒരു രീതിയാണ് കണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ജിപ്സൊക്കെ റിമൂവ് ചെയ്തു. ഇനി ആ വർക്ക് അതിനകത്ത് നമ്മൾ അഴിച്ചെടുക്കുക. നമ്മുടെ ഹോള് വലുതാക്കി കഴിഞ്ഞു. ഇനി നേരത്തെ ടൈറ്റ് ചെയ്ത അതേ സ്പാനർ ഉപയോഗിച്ചിട്ട് തന്നെ ആ നെറ്റ് ലൂസ് ചെയ്യുന്നു. ലൂസ് ചെയ്തതിന് ശേഷം നമ്മുടെ വർക്ക് അതിൽ നിന്നും റിമൂവ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഓപ്പറേഷൻസ് കഴിഞ്ഞു.